നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നതിന്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് നമുക്ക് നാളെ നടക്കാനിരിക്കുന്നത്, അതായത് ഇന്നത്തെ ഡേറ്റ് നിങ്ങൾക്കറിയാം. ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് 11-ാം തീയതി ഈവനിങ്ങിലാണ്. നമുക്ക് നാളെ ഒരു ഇന്റർവ്യൂ ഷെഡ്യൂൾ ആയിട്ടുണ്ട്. ഇമ്മീഡിയറ്റ് ആയിട്ട് വന്നൊരു റിക്രൂട്ട്മെന്റ് ആണ്. അത് നമ്മളുടെ യൂറോപ്യൻ കൺട്രി ആയ ലിത്വാനിയയിലേക്കാണ്. അപ്പൊ അത് നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ നമ്മുടെ ചാനലിലൂടെ തന്നെ അറിയിക്കാമെന്ന് വിചാരിച്ചത്. കാരണം പെട്ടെന്ന് വന്ന ഇന്റർവ്യൂവിൽ നമുക്ക് ആളുകളെ പാർട്ടിസിപ്പേറ്റ് ചെയ്യിക്കാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. അത് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ നിങ്ങളിലേക്ക് നമ്മുടെ ചാനലിലൂടെ അറിയിക്കാമെന്ന് വിചാരിച്ചത്. അപ്പൊ നമ്മളുടെ ഇതിന്റെ റിക്രൂട്ട്മെന്റ് എങ്ങനെയാണെന്നുള്ളത് ഡീറ്റെയിൽസ് ഞാനിന്ന് പറഞ്ഞുതരാം. നമുക്ക് നാളെ രാവിലെ മോർണിംഗ് 9 മണി തൊട്ട് നമുക്ക് ഉച്ചയ്ക്ക് ഒരു 12:30 വരെ ആയിരിക്കും നമുക്ക് ഇന്റർവ്യൂ ഇവിടെ നടക്കുക. ഇത്രയും പെട്ടെന്ന് ഒരു ഇന്റർവ്യൂ നമ്മൾ ഷെഡ്യൂൾ ചെയ്യാനുള്ള കാരണം, നമ്മൾക്ക് വേറൊരു ഏജൻസിക്ക് കിട്ടിയ ഒരു വേക്കൻസി അവർക്ക് ഫില്ല് ചെയ്യാൻ പറ്റാത്തതിന്റെ ഇത് കാരണം നമ്മൾ 1000+ ഒരു ഏജൻസിയായ നമ്മളുമായിട്ട് അടുത്ത് നിൽക്കുന്ന ഒരു ഏജൻസിയാണ്. അപ്പൊ അവർക്ക് ഈ വേക്കൻസി കിട്ടുകയും നമ്മളെ വിളിച്ച് പറയുകയും ചെയ്യുകയാണ് ചെയ്തത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മളിപ്പം ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ ഈ ഒരു വേക്കൻസി നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പം ഇതിന്റെ ബാക്കി ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് നമുക്ക് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉൾപ്പെടെ കമ്പനി പ്രൊവൈഡ് ചെയ്യും എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ വേക്കൻസി വരുന്നത് CNC ഓപ്പറേറ്റർക്കും CNC ഓപ്പറേറ്റർ കം പ്രോഗ്രാമർ ആയാലും നമ്മൾക്ക് വേക്കൻസി അത് നമുക്ക് ഇതിനു വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അപ്പൊ നിങ്ങൾക്ക് CNC ഓപ്പറേറ്റർ ആയിട്ടോ അല്ലെങ്കിൽ CNC പ്രോഗ്രാമർ ആയിട്ടോ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നാളെ രാവിലെ 9 മണിയാകുമ്പോഴത്തേക്കും നമ്മളുടെ കോളേജിൽ എത്തിച്ചേരുക. അതിന് മുന്നോടിയായി നിങ്ങൾ ചെയ്യേണ്ട ഒരു മെയിൻ പ്രൊസീജിയർ ഉണ്ട്. അതായത് നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പ്, അതായത് ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു പുതിയൊരു ഗ്രൂപ്പ് ഫോം ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് നമ്മളുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും. അത് നിങ്ങൾ ജോയിൻ ചെയ്ത് അതിൽ നിങ്ങൾ നിങ്ങളുടെ റെസ്യൂംസ് അപ്ഡേറ്റ് ചെയ്യുക. ആ റെസ്യൂംസ് ഞങ്ങളിലേക്ക് എത്തിക്കുന്ന അനുസരിച്ചായിരിക്കും നിങ്ങളെ ഇന്റർവ്യൂ ഷെഡ്യൂൾ ചെയ്യുള്ളൂ. ഡയറക്റ്റ് വെറുതെ വന്നാൽ പറ്റില്ല. നമ്മളുടെ റെസ്യൂം ഫുള്ളായിട്ടുള്ള റെസ്യൂം ഇല്ലെങ്കിലും നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യും എന്നുള്ളതിന്റെ ഒരു ഉറപ്പിന് വേണ്ടിയിട്ട് നിങ്ങളുടെ റെസ്യൂംസ് നമ്മളിലേക്ക് ആ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യുക. മിനിമം ഒരു 2 ഇയറിന് മേളിലേക്കുള്ളവർ മാത്രം നമുക്ക് റെസ്യൂംസ് അയക്കാനായിട്ട് ശ്രമിക്കുക. കാരണം വെറുതെ ഒരു 1 ഇയർ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പം ഇന്റർവ്യൂവിൽ പാസ്സാവണം നിർബന്ധമൊന്നുമില്ല. അതുകൊണ്ട് കുറെ ആളുകളെ കണ്ടക്ട് ചെയ്യുന്നതിലും നല്ലത് എക്സ്പീരിയൻസ് ഉള്ളവരെ തന്നെയാണ് അവർ ഫോക്കസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവർ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെലക്ഷൻ നടക്കും. അതല്ലെങ്കിൽ വെറുതെ വന്ന ഒരു ദിവസം നിങ്ങളത് വേസ്റ്റ് ആവും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പം മാക്സിമം നിങ്ങൾ ഒരു 2 ഇയർ മുതൽ എക്സ്പീരിയൻസ് ഉള്ള ഓപ്പറേറ്റർ ആയാലും പ്രോഗ്രാമർ ആയാലും അത് CNC ലെയ്ത്തിലായിരിക്കണം. അങ്ങനെയുള്ളവർ ധൈര്യമായിട്ട് നാളെ രാവിലെ 9 മണിയാകുമ്പോൾ ഡോൺ ബോസ്കോയിൽ എത്തുക. അതിനു മുമ്പ് നിങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് നിങ്ങളുടെ റെസ്യൂംസ് അതിൽ ഷെയർ ചെയ്യുക. അപ്പൊ അത് ഞാനിവിടെ നോക്കുന്നതായിരിക്കും. അപ്പം മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക, മാക്സിമം എല്ലാവരിലേക്ക് എത്തിക്കുക. കാരണം ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഒരു നല്ല ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം ഇതിന്റെ സാലറിയും പാക്കേജും ഒക്കെ അത്രത്തോളം നല്ലതാണ്. 1,20,000 മുതൽ 1,50,000 രൂപ വരെയുള്ള സാലറി പാക്കേജ് നിങ്ങൾക്ക് അവർ ഓഫർ ചെയ്യുന്നുണ്ട്. പിന്നെ ലിത്വാനിയ എന്ന് പറയുന്ന രാജ്യം നമുക്ക് ഈ പറഞ്ഞ പോലെ ഷെങ്കൻ കൺട്രിയാണ്. ഷെങ്കൻ കൺട്രിയുടെ ഗുണങ്ങൾ നിങ്ങൾക്ക് ഓൾറെഡി അറിയാം. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ഒരു വേക്കൻസി നിങ്ങൾക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ മാക്സിമം ഇത് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നാളെ രാവിലെ മോർണിംഗിൽ കോളേജിലേക്ക് എത്താൻ ശ്രമിക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. നമുക്ക് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാവുന്നതാണ്. ഓക്കെ, അപ്പം താങ്ക് യു സോ മച്ച്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. താങ്ക് യു.